ഓം ഹരി ശ്രീ ഗണപതേ നമഃ. വിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതമം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപദേ. ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈകിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്നിച്ചു വന്ദ്യന്മാരെ, ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. സ്വയം പ്രമാണം. അന്ധകാരാരണ്യമാശുപുക്കിഴിനാരന്തരദാഹവും വർദ്ധിച്ചേറ്റവും ശുഷ്കണ്ഠോഷ്ടതാല പ്രദേശത്തോടും മർക്കടവീരനുണങ്ങി വാവറണ്ടൊരു ജിഹയോടും നടക്കുന്ന നേരത്തൊരു ഗഹുരം തത്ര കാണായി വിരിവശാൽ വല്ലീതൃണഗണച്ചന്നമായൊന്നിരിൽ ഇല്ലല്ലയല്ലീ ജലമെന്നോർത്തു നിൽക്കുമ്പോൾ ആദ്രപക്ഷ ക്രൗഞ്ചഹംസാദിപക്ഷികൾ ഊർധ്വദേശേ പറന്നാരതിൽ നിന്നുടൻ പക്ഷങ്ങളിൽ നിന്നു വീണു ജലഗണം. മർക്കടന്മാരും അത് കണ്ടു കൽപ്പിച്ചാർ, നല്ല ജലം ഇതിലുണ്ടെന്നു നിർണയം, എല്ലാവരും നാം ഇതിലിറങ്ങിയിടുക എന്നു പറഞ്ഞൊരു നേരത്തു മാരുതി മുന്നിലിറങ്ങിനാൻ. മറ്റുള്ളവർകളും പിന്നാലെ തന്നിലിറങ്ങി നടക്കുമ്പോൾ കണ്ണു കാണാഞ്ഞ് ഇരുട്ടുകൊണ്ടന്നേരം അന്യോന്യമൊത്തു കൈയും പിടിച്ചാകുലാൽ ഖിന്നതയോടും നടന്നു പോയി ചെന്നാരതി വധൂരം തത്ര കണ്ടിതു മുന്നിലാമാറതി ധന്യദേശസ്ഥലം. സ്വർണമയം മനോമോഹനം കാൺമവാർ കണ്ണിനുമേറ്റമാനന്ദകരം പരം. വാപികളുണ്ട് മണിമയവാരിയാൽ ആ പൂർണ്ണകളായ ദീവ വിശദമായി പക്വഫലങ്ങളാൽ നമ്രങ്ങളായുള്ള വൃക്ഷങ്ങളുണ്ട് കൽപ്പദ്രുമ തുല്യമായി. പീയൂഷ സാമ്യ മധുദ്രോണി സംയൂതപേയ ഭക്ഷ്യാന്ന സഹിതങ്ങളായുള്ള വസ്ത്യങ്ങളുണ്ട് പലതരം. തത്രൈവ വസ്ത്രരത്നാദി പരിഭൂഷിതങ്ങളായി മാനസമോഹനമായ ദിവ്യസ്ഥലം. മാനുഷവർജിതം ദേവഗേഹോപമം തത്ര ഗേഹേ മണികാഞ്ചന വിഷ്ണരെ. ചിത്രാകൃതി പൂണ്ട് കണ്ടോരൊരുത്തിയെ യോഗം ധരിച്ചു ജടാവൽക്കലം പൂണ്ടു യോഗിനി നിശ്ചല ധ്യാന നിരതയായി. പാവകജാല സമാപ കലർന്നതിൽ പാവനയായ മഹാഭാഗയെ കണ്ടു തക്ഷണേ സന്തോഷപൂർണ്ണ മനസ്സോടു ഭക്തിയും ഭീതിയും പൂണ്ടു വണങ്ങിന. ശാഖാമൃഗങ്ങളെ കണ്ടു
മോഹം പൂണ്ടു യോഗിനി താനും അവരോട് ചൊല്ലിനാൾ. നിങ്ങളാരാകുന്നതെന്നു പറയണം, ഇങ്ങു വന്നിടുവാൻ മൂലവും ചൊല്ലണം. എങ്ങനെ മാർഗമറിഞ്ഞവാർ എന്നതും എങ്ങനെ പോകുന്നതെന്നും പറയണം. എന്നിവ കേട്ട് ഒരു വായുധനേനും നന്നായി വണങ്ങി വിനീതനായി ചൊല്ലിനാൻ. വൃത്താന്തമൊക്കവെ കേട്ടാലുമെങ്കിലും സത്യമൊഴിഞ്ഞു പറയുമാറില്ല ഞാൻ. ഉത്തര കോസലത്തിങ്കൽ അയോധ്യ എന്നുത്തമമായുണ്ടൊരു ഭൂരിഭൂതലി. തത്രൈവ വാണു ദശരഥനാം നൃപൻ. പുത്രനുമുണ്ടായി ചമഞ്ഞിതു 4 പേർ. നാരായണ സമൻ ചേട്ടൻ അവർകളിൽ ശ്രീരാമനാകുന്നതെന്നും അറിഞ്ഞാലും താതാജ്ഞയ വനവാസാർത്ഥമായവൻ ഭ്രാതാവിനോടും ജനകാത്മജയായ സീതയാം പത്നിയോടും വിപിനസ്ഥലെ മോദേനെ വാഴുന്ന കാലം ഒരു ദിനം ദുഷ്ടനായുള്ള ദശാസ്യ നിശാചരൻ കട്ടുകൊണ്ടാച്ചു പോയിടിനാൽ പത്നിയെ. രാമനും ലക്ഷ്മണനാകും അനുജനും ഭാമിനി തന്നെ തിരഞ്ഞു നടക്കുമ്പോൾ അർക്കാത്മജനായ സുഗ്രീവനെ കണ്ടു സഖ്യവും ചെയ്തിതു തമ്മിൽ അന്യോന്യമായി. എന്നതിനകൃതനാകിയ ബാലിയെ കൊന്നു സുഗ്രീവനു രാജ്യവും നൽകിനാൽ ശ്രീരാമനും അതിൽ പ്രത്യുപകാരമായ ആരാഞ്ഞു സീതയെ കണ്ടു വരികെന്ന് വാനരനായകനായ സുഗ്രീവനും വാനരന്മാരെ അയച്ചിതെല്ലാടവും ദക്ഷിണ ദിക്കിൽ അന്വേഷിപ്പതിനായൊരു 1,00,000 കവിവരന്മാരുണ്ടു ഞങ്ങളും. ദാഹം പറഞ്ഞു ജലകാംക്ഷയാ വന്നു മോഹേന ഗഹുരം പൊക്കിതറിയാതെ ദൈവവശാൽ ഇവിടെ പോന്നു വന്നിക. ദേവിയെ കാണായതും ഭാഗ്യമെത്രയും. ആരെന്നതും ഞങ്ങളേതുമറിഞ്ഞീല. നേരെ അരുൾ ചെയ്ക വേണമതും ശുഭേ. യോഗിനി താനും അത് കേട്ടവരോടു വേഗേനെ മന്ദസ്മിതം പൂണ്ടു ചൊല്ലിനാൾ. പക്വഫല മൂലജാലങ്ങളൊക്കവേ ഭക്ഷിച്ചമൃതപാനം ചെയ്തു തൃപ്തരായി ബുദ്ധി തെളിഞ്ഞു വരുവിനെന്നാൽ മമ വൃത്താന്തമാതിയെ ചൊല്ലിത്തരുവൻ ഞാൻ. എന്നതു കേട്ടവർ മൂലഫലങ്ങളും നന്നായി പൂജിച്ചു മധുപാനവും ചെയ്തു ചിത്തം തെളിഞ്ഞു ദേവീ സമീപം പുക്കുബദ്ധാഞ്ജലി പൂണ്ടു നിന്നോരനന്തരം. ചാരുസ്മിതപൂർവമഞ്ജസായോഗിനി മാരുതിയോട് പറഞ്ഞു തുടങ്ങിനാൾ. വിശ്വവിലോകന രൂപിണിയാകിയ വിശ്വകർമാത്മജാഹേ മാ മനോഹരീ. നൃത്തഭേദം കൊണ്ടു സന്തുഷ്ടനാക്കിനാൾ മുഗ്ധേന്ദുശേഖരൻ തന്നെ. അതുമൂലം ദിവ്യപൂരമിതം നൽകിനാൻ ഈശ്വരൻ. ദിവ്യ സംവത്സരാണമായുധായുധം ഉത്സവം പൂണ്ടു വധിച്ചാളികമ്പുര. തത്സഖി ജ്ഞാനിക നാംനാ സ്വയം പ്രഭ സന്തനം മോക്ഷമപേക്ഷിച്ചിരിപ്പോരും ഗന്ധർവപുത്രീ സദാ വിട്ടു തൽപര ബ്രഹ്മലോകം പ്രവേശിച്ചിരു. ഹേമയും നിർമ്മല ഗാത്രിയും എന്നോട് ചൊല്ലിനാൾ സന്തതം നീ തപസ്സും ചെയ്തിരിക്കടോ. ശ്രീരാമ രാമ രാമ ശ്രീതാഭിരാമ ലോകാഭിരാമ. ജന്തുക്കൾ അത്ര വരികയുമില്ലല്ലോ ത്രേതായുഗേ വിഷ്ണു നാരായണൻ ഭൂവി ജാതനായിടും ദശരഥപുത്രനായി ഭൂഭാരനാശനാർത്ഥം വിപിനസ്ഥലേ. ഭൂപതി സഞ്ചരിച്ചിടും ദശാന്തരെ ശ്രീരാമപത്നിയെ കട്ടുകൊള്ളും അതിൽ ക്രൂരനായിടും ദശാനനക്കാലം. ജനകീദേവി അന്വേഷണത്തിനായി വാനരവന്മാർ വരും നിൻ ഗുഹാമന്ദിരെ സൽക്കരിച്ചീടവരെ പ്രീതി പൂണ്ടു നീ. മർക്കടന്മാർക്ക് ഉപകാരം ചെയ്തു പോയി ശ്രീരാമദേവനെ കണ്ടു വണങ്ങുക നാരായണ
നാരായണ സ്വാമി തന്നെ രഘുത്തമൻ ഭക്ത്യാവരനെ സ്തുതിച്ചാൽ വരും തവ മുക്തിപദം യോഗിഗമ്യം സനാതനം. ആകയാൽ ഞാനിനി ശ്രീരാമദേവനെ വേഗേനെ കാൺമതിനായി കൊണ്ടുപോകുന്നു. നിങ്ങളെ നേരെ പേരുവഴി കൂട്ടുവൻ, നിങ്ങളെല്ലാവരും കണ്ണടച്ചിടുവിൻ. ചിത്തം തെളിഞ്ഞവർ കണ്ണടച്ചിടിനാൽ സത്വരം പൂർവസ്ഥീ താടവി പുക്കിതു. ചിത്രം വിചിത്രം വിചിത്രം എന്നോർത്തവർ ഭക്തിയുടെ നടന്നു തുടങ്ങിനാർ. ചിത്രം വിചിത്രം വിചിത്രമെന്നോർത്തവർ പദ്ധതിയൂടെ നടന്നു തുടങ്ങിനാർ. യോഗിനിയും ഗുഹാവാസം ഉപേക്ഷിച്ചു യോഗേശ സന്നിധി പുക്കാളതിദ്രുതം. ലക്ഷ്മണ സുഗ്രീവ സേവിതനാകിയ ലക്ഷ്മീശനെ കണ്ട് കൃത്വാ പ്രദക്ഷിണം. ഭക്ത്യം ഭക്ത്യാ സകൽഗതം രോമാന്ത സംയൂജം നത്വാ മുഹുർമുഹു സ്തുത്വാ ബഹുവിധം ദാസീതവാഹം രഘുപതേ രാജേന്ദ്ര വാസുദേവ പ്രഭോ രാമ ദയാനിധേ. കാൺമതിനായി കൊണ്ടുവന്നേൻ ഇവിടെ ഞാൻ സാമ്യമില്ലാതെ ജഗൽപദേ ശ്രീപദേ. ഞാൻ അനേകായിരം സംവത്സരം തവ ധ്യാനേന നിത്യം തപസ്സു ചെയ്തീരിനേൻ. തുദ്രൂപ സന്ദർശനാർത്ഥം തപോബലം മധ്യൈവ നൂനം ഫലിതം രഘുപദേ. ആദ്യനായോരു ഭവന്തം നമസ്യാമി വേദ്യനല്ലാരാലുമേ ഭവാൻ നിർണയം. അന്തർബഹിസ്ഥിതം സർവഭൂതേഷ്വപി സന്തമലക്ഷ്യമാദ്യന്തഹീനംബരം. മായയാവനിക്കച്ഛനായി വാഴുന്ന മായയാമയനായ മാനുഷ വിഗ്രഹൻ. അജ്ഞാനികളാൽ അറിഞ്ഞുകൂടാതൊരു വിജ്ഞാനമൂർത്തിയല്ലോ ഭവാൻ കേവലം. ഭാഗവതന്മാർക്ക് ഭക്തിയോഗാർത്ഥമായി ലോകേശമുഖ്യമൗരംഘമർത്തിക്കയാൽ ഭൂമിയിൽ വന്നവതീർണനാം നാഥനെ താമസിയായ ഞാനെന്തറിയുന്നതും സച്ചിന്മയം തവതത്വം ജദത്രയെ. കച്ചിൽ പുരുഷനറിയും സുഹൃതീനാം രൂപം തവേദം സഭാപാതു മാനസേ താപസാന്തസ്ഥിതം താപത്രയാപകം. നാരായണ തവ ശ്രീപാദദർശനം. ശ്രീരാമ മോക്ഷൈകദർശനം കേവലം. ജന്മമരണഭീതനാമദർശനം സന്മാർഗദർശനം വേദാന്തദർശനം. പുത്രകളത്ര മിത്രാർത്ഥ വിഭൂതി കൊണ്ട് എത്രയും ദർപ്പിതരായുള്ള മാനുഷർ രാമരാമേതി ജപിക്കയില്ലെന്നുമേ. രാമനാമം മേ ജപിക്കായി വരണമേ. നിത്യം നിവൃത്ത ഗുണത്രയ മാർഗായ നിത്യായ നിഷ്കിഞ്ചനാർത്ഥായ ദേ നമഃ. സ്വാത്മാഭിരാമായ നിർഗുണായ ത്രിഗുണാത്മനെ സീതാഭി രാമായ ദേ നമ. വേദാത്മകം കാമരൂപിണമീശാനനം. ശ്രീരാമ രാമ ലോകാഭിരാമ രാമ സീതാഭിരാമ രാമ രാമ. ആദിമത്യാന്ത വിവർജിതം സർവത്ര മാന്യേ സമഞ്ജരന്തം പുരുഷംബരം. നിന്നെ നിനക്കൊഴിഞ്ഞാർക്കറിഞ്ഞീടാവൂ മർത്യവിഡംബനം ദേവ തേജേഷ്ടിതം ചിത്തേ നിരൂപിക്കിലെന്തറിയാവതും. ത്വന്മായയാഭിഹിതാത്മാക്കൾ കാണുന്ന ചിന്മനായ ഭവാനെ ബഹുവിധം. ജന്മവും കർത്തൃത്വവും ചെറുതില്ലാതെ നിർമ്മലാത്മാവാം ഭവാനവസ്ഥാന്തരെ ദേവ തിര്യങ്ക മനുജാതികളിൽ ജനിച്ചേവ മാധ്യങ്ങളാം കർമ്മങ്ങൾ ചെയ്വതും നിന്മകാമായ വിളംബനം നിർണയം കന്മഷഹീന കരുണാനിധേ വിഭോ. മേദിനി തന്നിൽ വിചിത്രവേഷത്തോടും ജാതനായി കർമ്മങ്ങൾ ചെയ്യുന്നതും ഭവാൻ
ഭക്തരായുള്ള ജനങ്ങൾക്കു നിത്യവും തൽക്കഥാ പീയൂഷപാനത്തിന്റെക്കെന്നും ചൊല്ലുന്നിതു ചിലർ, മറ്റും ചിലരിക ചൊല്ലുന്നിതു ഭൂവി കോസല ഭൂപതി തന്നെ ഘോര തപഹ ഫലസിദ്ധയേ നിർണയം എന്നു ചിലർ പറയുന്നിതു കൗസല്യയാൽ പ്രാർത്ഥന്മാനായിട്ടിക മൈഥിലീ ഭാഗ്യസിദ്ധിക്കുന്നിതു ചിലർ സൃഷ്ടാവുദാനപേക്ഷിക്കയാൽ വന്നിക ദുഷ്ടനിശാചര വംശം ഒടുക്കുവാൻ മർത്യനായി വന്നു പിറന്നിതു നിർണയം വൃദ്ധിയിലെന്നു ചിലർ പറയുന്നിതു ഭൂപാലപുത്രനായി വന്നു പിറന്നിതു ഭൂപാരനാശനത്തിനെന്തിതു ചിലർ ധർമ്മത്തെ രക്ഷിച്ച ധർമ്മത്തെ നീക്കുവാൻ കർമ്മസാക്ഷി കുലത്തിങ്കൽ പിറന്നിതു ദേവശത്രുക്കളെ നിഗ്രഹിച്ചമ്പോടും ദേവകളെ പരിപാലിച്ചു കൊള്ളുവാൻ എന്നു ചൊല്ലുന്നിതു ദിവ്യ മുനിജനം ഒന്നും തിരിച്ചറിയാവതമല്ലമേ. യാതൊരുത്തൻ തൊൽക്കഥകൾ ചൊല്ലുന്നതും ആദരവോട് കേൾക്കുന്നതും നിത്യമായി നൂനം ഭവാർണവത്തെ കടന്നീടുവോൻ കാണാമവന്നു നിൻ പാദ പങ്കേരുകം ത്വന്മഹാമായ ഗുണബദ്ധയാകയാൽ ചിന്മയമായ ഭവൽ സ്വരൂപത്തെ ഞാൻ എങ്ങനെയുള്ള വണ്ണം അറിഞ്ഞീടുന്ന എങ്ങനെ ചൊല്ലി തുതിക്കുന്നതു മഹം ശ്യാമളം കോമളം ബാണധനൂധരം രാമം സഹോദര സേവിതം രാഘവം സുഗ്രീവമുഖ്യ കവികുല സേവിതം അഗ്രേ ഭവന്തം നമസ്യാമി സാമ്പ്രതം രാമായ രാമഭദ്രായ നമോ നമഃ രാമചന്ദ്രായ നമസ്തേ നമോ നമഃ. ഇങ്ങനെ ചൊല്ലി സ്വയം പ്രഭയും വീണു മംഗലവാച നമസ്കരിച്ചിടിനാൾ. മുക്തിപ്രദനായ രാമൻ പ്രസന്നനായി ഭക്തയാം യോഗിനിയോട് അരുളി ചെയ്തു, സന്തുഷ്ടനായേനകം തവ ഭക്തി കൊണ്ടെന്തോന്നു മാനസകാംക്ഷിതം ചൊല്ലു നീ എന്നത് കേട്ടവളും പറഞ്ഞീനാൾ ഇന്നു വന്നു മമ കാംക്ഷിതമൊക്കവേ. എത്ര കുത്രാഭിവസിക്കലും ത്വൽപാദം ഭക്തിക്കിളക്കമുണ്ടാകാതെ ഇരിക്കണം. ത്വൽപാദ ഭക്ത പ്രത്യേക സംഘം പുനരുൾപ്പൂവിലെപ്പോഴും ഉണ്ടാകുകയും വേണം. പ്രാകൃതന്മാരാം ജനങ്ങളിൽ സംഗമമേകത സംഭവിച്ചിടായ മനസ്സേ. രാമരാമേതി ജപിക്കായി വരണമേ, രാമപാദേ രമിക്കണമെൻ മാനസം. സുമിത്രാത്മജാന്യുതം രാഘവം പീതവസ്ത്രം ചാപബാണാസനം ധരം ചാരുമകുട കടകടി സൂത്രഹാര മകരമണിമയ കുണ്ടല നൂപൂര ഹേമാംഗ ഗദാദി വിഭൂഷണം ശോഭിത രൂപം വസിക്കമേ മാനസേ. മറ്റെനിക്കേതുമേ വേണ്ട വരം വിഭോ. പറ്റായ ദുസംഘമുള്ളിലൊരിക്കലും ശ്രീരാമദേവൻ അത് കേട്ടവളോട് ചാരുമന്ദസ്മിതം പൂണ്ടരുളി ചെയ്തു, ഏവം ഭവിക്ക നിനക്കു മഹാഭാഗേ ദേവി നീ പോക ബദരിയാശ്രമസ്ഥലേ തത്രൈവ നിത്യമെന്നെ ധ്യാനവും ചെയ്തു മുക്ത്വാ കളേപരം പഞ്ചഭൂതാത്മകം ചേരുമെങ്കിൽ പരമാത്മനി കേവലേ തീരും ജനന മരണ ദുഃഖങ്ങളും. ശ്രുത്വാ രഘുത്തമവാക്യാമൃതം മുദാ ഗത്വാ തദൈവ ബദരിയാശ്രമസ്ഥലേ ശ്രീരാമദേവനെ ധ്യാനിച്ചിരുന്നുടൻ നാരായണപദം പ്രാപിച്ചിതഗ്യവ്യം. ശ്രീരാമദേവനെ ധ്യാനിച്ചിരുന്നുടൻ നാരായണാപദം പ്രാപിച്ചിതവ്യയം. മർക്കട സഞ്ജയം ദേവിയെ ആരാഞ്ഞു വൃക്ഷണ്ഡേഷു വസിക്കും ദശാന്തരെ. എത്ര ദിവസം കഴിഞ്ഞിരുന്നും ധരാ പുത്രിയെ എങ്ങുമേ കണ്ടുകിട്ടായകയും. ചിന്തിച്ചു ഖേദിച്ചു താരാസുതൻ നിജ ബന്ധുക്കളായുള്ളവരോട് ചൊല്ലി ഞാൻ പാതാളമു
പുകഴുന്നു നടന്നു നാം ഏതുമറിഞ്ഞീല വാസരം പോയതും മാസമതീതമായി വന്നിതു നിർണയം ഭൂസുതയെ കണ്ടറിഞ്ഞതുമില്ല നാം രാജനിയോഗമനുഷ്ഠിയാതെ വ്രത രാജധാനിക്കു നാം ചെല്ലുകില്ലെന്നുമേ നിഗ്രഹിച്ചിടും അതില്ല സംശയം സുഗ്രീവ ശാസനം നിഷ്ഫലമായി വരാ പിന്നെ വിശേഷിച്ചു ശത്രുതനേനാം എന്നെ വധിക്കും അതിനില്ലോരനന്തരം എന്നിലവൻ ഒരു സമ്മോദമെന്തുള്ളതെന്നേ രക്ഷിച്ചതു രാമൻ തിരുവടി രാമകാര്യത്തെയും സാധിയാതെ ചെൽകിൽ മാമകം ജീവനും രക്ഷിക്കയില്ലവൻ മാതാവിനോട് സമാനയാകും നിജ ഭ്രാതാവ് തന്നെ ഭാര്യയെ നിസ്ത്രപം പ്രാപിച്ചു വാഴുന്ന വാനരപുങ്കവൻ പാപി ദുരാത്മാവിനന്തരുതാത്തതും തൽപാർശ്വദേശേ ഗമിക്കുന്നതില്ല ഞാൻ ഇപ്പോൾ അവിടെ മരിക്കുന്നതേയുള്ളൂ വല്ല പ്രകാരവും നിങ്ങൾ പോയിക്കൊള്ളുന്ന ചൊല്ലിക്കരയുന്ന നേരം കവികളും തുല്യ ദുഃഖേന ബാഷ്പം തുടച്ചൻപോട് ചൊല്ലിനാൽ മിത്രഭാവത്തോടു സത്വരം ദുഃഖിക്കരുതൊരു ജാതിയും ഇങ്ങനെ രക്ഷിപ്പതിനുണ്ടു ഞങ്ങൾ അറിയ നീ ഇന്നു നാം ചൊപ്പോന്ന ഗുഹയിലകം പൊക്കു നന്നായി സുഖിച്ചു വധിക്കാം വയം ചിരം സർവസൗഭാഗ്യ സമിന്നിതമായോരു ദിവ്യപൂരമതു ദേവലോകോപമം ആരാലുമില്ലൊരു നാളും ഭയം സഖേ താരയേ പോക നാം വൈകരുതേതുമേ അങ്കദൻ തന്നോടിവണ്ണം കവികുലം പുങ്കവന്മാർ പറയുന്നതു കേൾക്കയാൽ ഇംഗിതജ്ഞൻ നയഗോപിതൻ വാദജ അങ്കദനത്തെ തഴുകി പറഞ്ഞിടിനാൻ എന്തൊരു ദുർവിചാരം യോഗ്യമല്ലിതം അന്ധകാരങ്ങൾ നിനയായി വിനാരുമേ ശ്രീരാമനേറ്റം പ്രിയം ഭവാൻ എന്നുടെ താരാസുതനെന്നു തന്മാനസേ സദാ പാരം വളർന്നൊരു വാത്സല്യമുണ്ടതു നേരെ ധരിച്ചീല ഞാനൊഴിഞ്ഞാരുമേ സൗമിത്രിയെ കളതിൽ പ്രിയൻ നീതവ സാമർഥ്യവും തിരുവുള്ളത്തിൽ ഉണ്ടടോ പ്രേമത്തിനേതുമിളക്കമുണ്ടായി വരാ ഹേമത്തിനുണ്ടോ നിറക്കേടകപ്പെട്ടു ആകയാൽ ഭീതി ഭവാനൊരു നാളുമേ രാഘവൻ പക്കൽ നിന്നുണ്ടായി വരാ സഖേ ശകാമൃഗാധിപനായ സുഗ്രീവനും ഭാഗവതോത്തമൻ ഭൈരമില്ലാരിലും വ്യാകുലമുള്ളിലുണ്ടാകരുതേതുമേ നാഗാദിപാത്മജനാനന്ദന കേളിതം ഞാനും തവഹിതത്തിങ്കൽ പ്രസക്തനല്ല ജ്ഞാനികൾ വാക്കു കേട്ടതും ഭ്രമിക്കല വാനിവരായി വാൻഗുഹയിൽ വസിക്കുന്നു വാനരൗകം പറഞ്ഞില്ലയോ ചൊല്ലു നീ രാഘവാത്രത്തിനഭേദ്യമായൊന്നുമേ ലോകത്രയത്തിങ്കലില്ലെന്നറിയ നീ അല്പമതികൾ പറഞ്ഞു ബോധിപ്പിച്ചു ദുർബോധമുണ്ടായി ചമയരുതേതുമേ ആപത്തു വന്നടുത്തിടുന്ന കാലത്തു ശോഭിക്കയില്ലടോ സജ്ജനഭാഷിതം ദുർജനത്തെ കുറിച്ചുള്ള വിശ്വാസവും സജ്ജനത്തോടു വിപരീത ഭാവവും ദേവദ്വിജകുലധർമ്മ വിദ്വേഷവും പൂർവബന്ധുക്കളിൽ വച്ചോരു വൈരവും വർദ്ധിച്ചു വംശനാശത്തിനു കർത്തൃത്വവും തനിക്കായി വന്നു കൂടുമേ അത്യന്ത ഗുഹ്യം രഹസ്യമായുള്ളൊരു വൃത്താന്തമൻപോട് ചൊല്ലുവൻ കേൾക്ക് നീ ശ്രീരാമദേവൻ മനുഷ്യനല്ലോർക്കടോ നാരായണൻ പരമാത്മാ ജഗൽമയൻ മായാഭഗവതി സാക്ഷാൽ മഹാവിഷ്ണു ജയാതകലേ ജഗന്മോഹകാരിണി സീതയാകുന്നതു ലക്ഷ്മണനും ജഗദാധാരഭൂതനായുള്ള ഫണീശ്വരൻ ശേഷൻ ജഗത് സ്വരൂപൻ ഭൂമി മാനുഷ വേഷമായി വന്നു പിറന്നിതയോധ്യയിൽ ഗണത്തെയൊടുക്കി
ഒരുക്കി ജഗത്രയം രക്ഷവരുത്തുവാൻ മണ്ടു വിരിഞ്ചനാൽ പ്രാർത്ഥിതനാകയാൽ പ്രാർത്ഥിവപുത്രനായി മാർത്താണ്ഡ ഗോത്രത്തിൽ അർത്ഥപരായണൻ ശ്രീകണ്ഠസേവ്യൻ ജനാർദ്ദനൻ മാധവൻ വൈകുണ്ഠവാസി മുകുന്ദൻ ദയാപരൻ. കാശ്യപീ പുത്രിയെ നോക്കി നോക്കി ദ്രുതം ദക്ഷിണ ഭാരതി തീരം മനോഹരം പുക്കൂമകേന്ദ്രാചലേന്ദ്രേ പദം മുത ദുസ്തരമേറ്റമാഘാതം ഭയങ്കരം ദുഷ്ടപ്രാപമാലോക്യ മർക്കട സഞ്ജയം വൃത്രാരിപുത്രാത്മജാതികളൊക്കെയും തത്ര ദൈത്യാകുലം പൂണ്ടിരുന്നീടൻ ചിന്തിച്ചു ചിന്തിച്ചു മന്ത്രിച്ചതന്യോന്യം എന്തിനു ചെയ്വത് സന്തതം ഓർക്കുന്നാം ബുക്കും പരിഭ്രമിച്ചത്രയും വിഘുരന്മാരായി കഴിഞ്ഞിരു മാംസവും തണ്ടാലിൽ മാതിനെ കണ്ടീല നാം ദശ കണ്ടനെയും കണ്ടു കട്ടീല കുത്രജിൽ ദുഗ്രീവനും തീഷ്ണദണ്ഡനത്രേ തുലോ നിഗ്രഹിച്ചിടും അവൻ നമ്മെ നിർണയം. ായുള്ള സുഗ്രീവൻ വധിക്കയിൽ നിത്യോപവാസേന മൃത്യു ഭവിപ്പതും മുക്തിക്കു നല്ല നമുക്ക് പാത്തോളം എന്നിത്തം നിരൂപിച്ചുറച്ചു കവികുലം ധർമ്മവിനപ്പിരിച്ചു കിടന്നിതെല്ലാവരും കൽപ്പിച്ചതിങ്ങനെ നമ്മയെന്നോർത്തവർ. അപ്പോൾ മഹേന്ദ്രാചലേന്ദ്ര ഗുഹാന്തരാൽ ഹൃദ്രം പുറത്തു പതുക്കെ പുറപ്പെട്ടു വൃദ്ധനായുള്ളൊരു ഹൃദ്രപ്രവരനും പൃഥ്വീധര പ്രവരോത്തും ഗവാഘനായി ദുഷ്ട്വാപരക്കെ കിടക്കും കവികളെ ദുഷ്ട്വാ പറഞ്ഞത് ശ്രദ്ധകുലാധിപൻ പക്ഷമില്ലാതോരെനിക്കു ദൈവം ബഹു ഭക്ഷണം തന്നത് ഭാഗ്യമല്ലോ. ബലാൽ മുമ്പിൽ പ്രാണഹാനി വരുന്നതും സംപ്രീതി പൂണ്ടു ഭക്ഷിക്കാമനുദിനം. സുഹൃദ്രവാക്യം കേട്ടു മർക്കളൗകമ്പരി സത്തരായ അന്യോന്യമാചു ചൊല്ലീടിനാർ. അദ്രീന്ദ്ര തുല്യനായൊരു ശ്രുദ്രാധിപൻ സത്വരം കൊത്തി വീഴുങ്ങും എല്ലാരെയും നിഷ്ഫലം നാം മരിച്ചിടുമാറായതു കൽപ്പിതന്മാർക്കും തർക്കരുതേതുമേ. നമ്മാലൊരു കാര്യവും കൃതമായില്ല കർമ്മദോഷങ്ങൾ പറയാവതെന്തകോ രാമകാര്യത്തെയും സാധിച്ചതില്ല നാം സ്വാമിയുടെ ഹിതവും വന്നതില്ലല്ലോ. വൃത്തമേവനാൽ മരിക്കുന്നു വന്നതും എത്രയും ഭാവികളാകെ തന്നെ വയം. നിർമ്മലനായ ധർമാത്മാജടായുധൻ നന്മയോത്തോളം പറയാവതല്ലോ. വർണ്ണിപ്പതിന് പണിയുണ്ട് അവനുടെ പുണ്യമോത്താൽ ഒരുത്തർക്കും കിട്ടുമോ. ശ്രീരാമകാര്യാർത്ഥമാച്ചു മരിച്ചവൻ ചേരുമാറായതു രാമപാദാംബുജെ പക്ഷി എന്നാകിലും മോക്ഷം ലഭിച്ചിരു പക്ഷീന്ദ്ര വാഹനാനുഗ്രഹം വിസ്മയം. പക്ഷി എന്നാകിലും മോക്ഷം ലഭിച്ചിരു പക്ഷീന്ദ്ര വാഹനാനുഗ്രഹം വിസ്മയം. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ രാമ രാമ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ രാമ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. വാനരഭാഷിതം കേട്ടു സമ്പാദിയും മനസാനന്ദം കലർന്നു ചോദിച്ചിതു കർണപീയൂഷ സമാനമാം വാക്കുകൾ ചൊന്നതാരെന്നു ജടായുവെന്നിങ്ങനെ. നിങ്ങളാരെന്തു പറയുന്നത് അന്യോന്യം ഇങ്ങു വരുവിൻ ഭയപ്പെടായതുമേ. ഉംബർഗോൻ പൗത്രനും അമ്പോടതു കേട്ടു സമ്പാദി തന്നുടെ മുമ്പിലാമാറു ചെന്ന് അംഭോജലോചനൻ തൻ പാദപങ്കജം സംഭാവ്യ സമ്മോദം ഉൾക്കൊണ്ടു ചൊല്ലി ഞാൻ. സൂര്യകുലജാതനായ ദശരഥ ആര്യപുത്രൻ മഹാവിഷ്ണു നാരായണൻ പുഷ്കരനേത്രനാം രാമൻ തിരുവടി ലക്ഷ്മണനായ സഹോദരനും നിജ ലക്ഷ്മിയാം
ജാനകിയോടും തപസ്സിനായി പുക്കിതു കാനനം താതാജ്ഞയാപുര കട്ടുകൊണ്ടീടിനാൽ തൽക്കാലം എത്രയും ദുഷ്ടനായുള്ള ദശമുഖൻ സീതയെ ലക്ഷ്മണനും കമലേക്ഷണനും പിരിഞ്ഞ ക്ഷോണിപുത്രി മുറയിട്ടതു കേട്ടു തക്ഷണം ചെന്നു തടുത്തു യുദ്ധം ചെയ്താനക്ഷണനാചാരനോടു ജടായുവാം പക്ഷിപ്രവരനതിനാൽ വലഞ്ഞോരു രക്ഷോവരൻ നിജ ചന്ദ്രഹാസം കൊണ്ടു പക്ഷവും വെട്ടിയറുത്താനതു നേരം പക്ഷീന്ദ്രനും പതിച്ചാൻ ധരണീതലെ ഭർത്താവിനെ കണ്ടു വൃത്താന്തമൊക്കവേ സത്യം പറഞ്ഞൊഴിഞ്ഞെന്നുമേ നിന്നുടെ മൃത്യുവരായികയെന്ന് അനുഗ്രഹിച്ചാൾ ധരാപുത്രിയും തൽ പ്രസാദേനെ പക്ഷീന്ദ്രനും രാമനെ കണ്ടു വൃത്താന്തം അറിയിച്ചു രാമസായുജ്യം ലഭിച്ചതു ഭാഗ്യവാൻ അർക്ക കുലോത്ഭവനായ രാമനു മർക്കജനോടഗ്നിസാക്ഷീകമാം വണ്ണം സഖ്യവും ചെയ്തുടൻ കൊന്നിതു ബാലിയെ സുഗ്രീവനായിക്കൊണ്ടു രാജ്യവും നൽകിനാൻ വാനരാധീശ്വരനായ സുഗ്രീവനും ജാനകിയെ തിരഞ്ഞാച്ചു കണ്ടീടുവാൻ ദിക്കുകൾ നാലിലും പോകന്നയച്ചിരു ലക്ഷംഗ വിവരന്മാരെ ഓരോ ദിശി ദക്ഷിണ ദിക്കിനു പോന്നിതു ഞങ്ങളും രക്ഷോവരനെയും കണ്ടതില്ലെങ്ങുമേ 30 നാളിനകത്തു ചെന്നീടായി ഇപ്പോൾ അവരെ വധിക്കും കവിവരൻ പാതാളമുൾപ്പുക്കുവാസരം പോയതും ഏതും അറിഞ്ഞീല ഞങ്ങളതുകൊണ്ടും ദർഭ വിരിച്ചു കിടന്നു മരിപ്പതിൻ അപ്പോൾ ഭവാനെയും കണ്ടുകിട്ടീവലാൽ ഏതാനും ഉണ്ടറിഞ്ഞിട്ടു നീ എങ്കിലോ സീതാവിശേഷം പറഞ്ഞു തരണമേ ഞങ്ങളുടെ പരമാർത്ഥ വൃത്താന്തങ്ങൾ ഇങ്ങനെയുള്ളോന്നു നീ അറിഞ്ഞീടടോ താരേയ വാക്കുകൾ കേട്ടു സമ്പാദിയും ആരൂഢമാതരവോടു ചൊല്ലിനാൻ ഇഷ്ടനാം ഭ്രാതാവെനിക്കു ജടായു ഞാനൊട്ടു നാളുണ്ടവനോട് പിരിഞ്ഞതും ഇന്ന് അനേകായിരം വത്സരം കൂടി ഞാൻ എന്നുടെ സോദരൻ വാർത്ത കേട്ടീടിനേൻ എന്നുടെ സോദരനായ ഉദകക്രിയയ്ക്ക് എന്നെ എടുത്തു ജലാന്തികയെ കൊണ്ടുപോയി എന്നുടെ സോദരനായ ഉദകക്രിയ എന്നെ എടുത്തു ജലാന്തികയെ കൊണ്ടുപോയി നിങ്ങൾ ചെയ്യിപ്പിൻ ഉദക കർമാദികൾ നിങ്ങൾക്ക് വാക്സഹായം ചെയ്വനാശു ഞാൻ അപ്പോൾ അവനെ എടുത്തു കവികളും അബ്ധി തീരത്ത് വെച്ചിടിനാദരാൽ തൽശ്രീയിലെ കുളിച്ചഞ്ജലിയും നൽകി വത്സനാം ഭ്രാതാവിനായിക്കൊണ്ട് സാദരം സ്വസ്ഥാനദേശത്തിരുത്തിനാർ പിന്നെയും ഉത്തമന്മാരായ വാനര സഞ്ജയം സ്വസ്ഥനായി സമ്പാദി ജാനകി തന്നെ വൃത്താന്തമാച്ചു പറഞ്ഞു തുടങ്ങിനാണ്ടുങ്കമായിടും ത്രികുടാചലോപരി ലങ്കാപുരിയുണ്ട് മധ്യേ സമുദ്രമായി തത്ര മഹാശോക കാനനെ ജാനകി നക്തഞ്ജലി ജനമധ്യേ വസിക്കുന്നു ദൂരമൊരു 100 യോജനയുണ്ടതും നേരെ നമുക്ക് കാണാം രുദ്രമാകയാൽ സാമർത്ഥ്യമാർക്കത് ലംഘിപ്പതിനവൻ ഭൂമി തനുജയെ കണ്ടു വരും ധ്രുവം സോദരനെ കൊന്ന ദുഷ്ടനെ കൊല്ലണം ഏതൊരു ജാതിയും പക്ഷവുമില്ലമേ യജ്ഞേന നിങ്ങൾ കടക്കേണം ആശ പോയി യജ്ഞാകരം പിന്നെ വന്നു രഘുത്തമൻ രാവണൻ തന്നെയും നിഗ്രഹിക്കും ക്ഷണ ഏവം അതിന്നു വഴിയെന്നു നിർണയം രത്നാകരം ശതയോജന വിസ്തൃതം യജ്ഞേന ചാടിക്കടന്നു ലങ്കാപുരം പുക്കുവൈദേഹിയെ കണ്ടു പറഞ്ഞുടൻ ഇക്കരെ ചാടിക്കടന്നു വരുന്നതും തമ്മിൽ നിരൂപിക്ക നാം ഒന്നൊരുമിച്ച് തമ്മിൽ അന്യോന്യം പറഞ്ഞു തുടങ്ങിന രത്നാകരം ശബ്ദയോജനാ വിസ്തൃതം യജ്ഞേന ചാടിക്കടന്നു ലങ്കാപുരം പുക്കു വൈദേഹിയെ കണ്ടു പറഞ്ഞുടൻ ഇക്കരെ ചാടിക്കടന്നു വരുന്നതും തമ്മിൽ നിരൂപിക്ക നാം എന്നൊരുമിച്ച് തമ്മിൽ അന്യോന്യം പറഞ്ഞു തുടങ്ങിനാർ രത്നാകരം ശതയോജന വിസ്തൃതം യജ്ഞേന
ദീനന ചാടിക്കടന്നു ലങ്കാപുരം. പൂക്കുവൈദേഹിയെ കണ്ടു പറഞ്ഞുടനിക്കര ചാടിക്കടന്നു വരുന്നതും തമ്മിൽ നിരൂപിക്ക നാം ഒന്നൊരുമിച്ച് തമ്മിലന്യോന്യം പറഞ്ഞു തുടങ്ങിന. ശ്രീരാമ രാമ ലോകാഭിരാമ രാമ രാമ ശ്രീരാമ രാമ. സന്തതം ഭക്ത്യാ നമസ്കരിച്ചിടുക സന്താപനാശകരായ നമോ നമഃ. അന്ധകാരാന്ധകരായ നമോ നമഃ. ചിന്താമണി ചിദാനന്ദായ ദേ നമഃ. നീഹാരനാശകരായ നമോ നമഃ. മോഹവിനാശകരായ നമോ നമഃ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാണിമതാം കാന്തിരൂപായ ദേ നമഃ. സ്വാവരജംഗമാചാര്യായ ദേ നമഃ. ദേവായ വിശ്വൈക സാക്ഷിണതേ നമഃ. സത്യപ്രധാനായ തത്വായ ദേ നമഃ. സത്യസ്വരൂപായ നിത്യം നമോ നമ. ഇത്തമാദിത്യഹൃദയം ജപിച്ചു നീ സത്തുഷ്ടയം വരുത്തിയിടുക സത്വരം. ചിത്തം തെളിഞ്ഞഗസ്ത്യോക്തി കേട്ടെത്രയും ഭക്തി വർദ്ധിച്ചു കാകുൽത്തനും കൂപ്പിനാൻ. പിന്നെ വിമാനവുമേറി മഹാമുനി ചെന്ന് വീണാധരോപാന്തേ മരുവിനാർ. പിന്നെ വിമാനവുമേറി മഹാമുനി ചെന്ന് വീണാധരോപാന്തേ മരുവിനാൻ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ.